ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, നല്ല ഒരു ദിവസം നിനക്ക് നേടിയ ഇന്ന് സഭ അസിസിയിലെ ക്ലാരപുണ്യവതി ഓർക്കുന്ന ദിവസമാണ്. ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി സകലതും ത്യജിച്ച് അവന് വേണ്ടി ജീവിതത്തെ മാറ്റി നിർത്തിയ വ്യക്തി, ബോധപൂർവം എല്ലാം മാറ്റിവെച്ചിട്ട് ദാരിദ്ര്യത്തെ സ്വീകരിച്ച വ്യക്തി, തൻ്റെതായ എല്ലാം വിട്ടുകളഞ്ഞിട്ട് ഒരു ശിശുവിനെ പോലെ ക്രിസ്തുവിന് വേണ്ടി ജീവിതത്തെ മാറ്റി നിർത്തിയ വ്യക്തി. നമ്മൾ കേട്ടിട്ടുണ്ട്, ജീവചരിത്രത്തിൽ പട്ടാളക്കാരൊക്കെ ഈ മഠം ആക്രമിക്കാനായിട്ട് വന്നപ്പോൾ ദിവ്യകാരുണ്യവുമായിട്ട് ചങ്കൂറ്റത്തോടു കൂടി അവരുടെ ഇടയിലേക്ക് ഇറങ്ങുന്ന ക്ലാര. എങ്ങനെയാ ഈ ദിവ്യകാരുണ്യം പിടിക്കുമ്പോൾ കൊല്ലാൻ വരുന്ന ഈ കിങ്കരന്മാരുടെ മുമ്പിൽ ശക്തിയോടുകൂടി നിൽക്കുവാനായിട്ട് സാധിക്കുക? അത് ഉള്ളിൻ്റെ ഉള്ളിൽ ക്രിസ്തുവിനെ കുറിച്ച് നിറഞ്ഞിരിക്കുന്ന ബോധ്യമാണ്. ഇവൻ തള്ളിക്കളയത്തില്ല എന്നുള്ള ബോധ്യമാണ്. നമുക്കൊരു വചനം ശ്രവിക്കാം. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 18-ാം അധ്യായം 5-ാം തിരുവചനം. ഇതുപോലുള്ള ഒരു ശിശുവിനെ എൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു. ശിശുക്കളെ പോലെ ആകാനായിട്ട് പറഞ്ഞിട്ടാണ് ഈശോ പറയുക, ഇതുപോലൊരു ശിശുവിനെ എൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്ന എന്നെ സ്വീകരിക്കുന്നു. ഒരു ശിശുവിൻ്റെ മനോഭാവം ജീവിതത്തിലേക്ക് സ്വീകരിക്കുമ്പോൾ അവൻ ക്രിസ്തുവിനെയാണ് സ്വീകരിക്കുന്നതെന്ന് ഈശോ പറഞ്ഞിരിക്കുക. അങ്ങനെയുള്ളവരുമില്ല സ്വർഗരാജ്യം. എങ്ങനെ ക്ലാരപുണ്യവതിക്ക് ജീവിതത്തിനെല്ലാം ഇതുപോലെ മാറ്റിമറിക്കാനാണ് സാധിച്ചത്? ഒരു ശിശുവിൻ്റെ മനോഭാവം, എല്ലാ പദവികളും വിട്ടുകളഞ്ഞിട്ട്, എല്ലാ മഹത്വങ്ങളും വിട്ടുകളഞ്ഞിട്ട് ഒരു കുഞ്ഞിൻ്റെ ചിന്ത, ഒരു കുഞ്ഞിൻ്റെ ശൈലി ജീവിതത്തിലേക്ക് സ്വീകരിച്ചപ്പോൾ പെട്ടെന്ന് വളരുവാനാണ് സാധിച്ചു. സ്വർഗത്തിലേക്ക് വളരുവാൻ, ക്രിസ്തുവിലേക്ക് വളരുവാൻ. നിന്നെ രൂപപ്പെടേണ്ട മനോഭാവം അതാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുകളടച്ച് കരങ്ങൾ കൂപ്പാം. നല്ലവനായ കർത്താവേ, നിന്നെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ വ്യക്തിയെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ക്ലാരപുണ്യവതിയെ പോലെ നിന്നിൽ ആശ്രയിക്കുവാനല്ല, എല്ലാ മഹത്വവും എല്ലാം വിട്ടുകളഞ്ഞിട്ട് നിന്നിൽ സന്തോഷം കണ്ടെത്തുവാനായിട്ട് ഈ വ്യക്തിയെ നീ സഹായിക്കണം. ഈ ദിവസത്തിന് വേണ്ട കൃപകളും നന്മകളെല്ലാം നൽകണം, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നീ പരിശുദ്ധൻ, നീ എന്നും സ്തുതി